ചില അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് ചുമയെ തുടർന്ന് ഛർദ്ദിക്കുന്നു എന്ന് പരാതിയായിട്ട് വരാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കഫ് സിറപ്പുകൾ പലതരത്തിലുണ്ട്. കുഞ്ഞിൻ്റെ ക്ലിനിക്കൽ സിറ്റുവേഷൻ അനുസരിച്ച് ഡോക്ടർ കഫ് സിറപ്പ് നിർദ്ദേശിക്കുന്നതായിരിക്കും. ചിലത് ബ്രോങ്കോ ഡയലറ്റേഴ്സ് ആയിരിക്കും, അതായത് കഫത്തിനെ ഇളക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, ശ്വാസകോശത്തിനെ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ടൈപ്പ് കഫ് സിറപ്പുകളായിരിക്കും. ചിലത് കഫം ഇളകി പോകുന്ന തരത്തിലുള്ളതായിരിക്കും, അതിന് നമ്മൾ എക്സ്പെക്ട്രൻസ് എന്ന് പറയുന്നു. എക്സ്പെക്ട്രൻ്റ് ആയിട്ടുള്ള കഫ് സിറപ്പ് കുടിക്കുമ്പോൾ ചിലപ്പോൾ കുഞ്ഞിന് ഈ കഫം ഇളകി വരുമ്പോൾ വലിയ ആൾക്കാരെ പോലെ അവർക്ക് കാർക്കിച്ചങ്ങ് തുപ്പാൻ സാധിക്കത്തില്ല, അല്ലെങ്കിൽ അവർക്ക് ചുമച്ച് കഫം വായിൽ വരുമ്പോൾ തുപ്പിക്കളയാൻ അറിയത്തുണ്ടാവില്ല. അപ്പോൾ അവരിത് ഇറക്കുമായിരിക്കും മോസ്റ്റ് പ്രോബബ്ലി ചെയ്യാം. അപ്പോൾ ഈ ചുമ കുത്തി വരുമ്പോൾ എന്ത് പറ്റും, വയറിൻ്റെ അകത്തുള്ള പ്രഷർ കൂടുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇത് ഒറ്റയടിക്കങ്ങ് പുറത്തേക്ക് ഛർദ്ദിച്ചു പോവുകയായിരിക്കും കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് നടക്കുക. അപ്പോൾ ഇത് കണ്ട് ഭയപ്പെടേണ്ട ആവശ്യകതയില്ല. ഇത് ചുമച്ച് കുഞ്ഞ് ഛർദ്ദിച്ച് കുറച്ച് കഫം പോകുകയാണെങ്കിൽ ധൈര്യമായിട്ടിരിക്കുക. കുഞ്ഞിന് ക്ഷീണവും തളർച്ചയും വരാതെ കുഞ്ഞിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ, അതായത് അത്യാവശ്യം കുഞ്ഞിന് സിപ്പായിട്ട് ഇളം ചൂടുവെള്ളം കുടിക്കാൻ കൊടുക്കുക. കണ്ടിന്യൂസ് ഒറ്റയടിക്ക് ഫുഡ് കൊടുക്കാതെ സ്മോൾ ക്വാണ്ടിറ്റി ഫ്രീക്വൻറ്റ് ഇൻ്റർവലായിട്ട് കൊടുത്താൽ മതിയാകും. അപ്പോൾ കഫ് സിറപ്പുകൾ കൊടുക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഡോക്ടർ നിർദ്ദേശിക്കുന്നതിനനുസരിച്ച് മാത്രം കൊടുക്കുക. കഫ് സപ്രസൻസ് നമ്മൾ യൂഷ്വലി ചെറിയ ബേബീസിൽ ഒരിക്കലും കൊടുക്കാറില്ല എന്ന് ഓർക്കുക. ചില കഫ് സിറപ്പുകൾ കഴിക്കുമ്പോൾ ചില മയക്കം വരാനും സാധ്യതയുണ്ട്. അപ്പം ഓരോ തവണയും കുഞ്ഞ് ചുമയ്ക്കുമ്പോൾ എപ്പോഴും എടുത്ത് കൊടുക്കരുത്. ഡോക്ടർ നിർദ്ദേശിക്കുന്ന പ്രകാരം മാത്രം കൊടുക്കുക. താങ്ക്